Hi guys, get ready for the next ride. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പേപ്പാറ ഡാം എത്തിയിരിക്കുകയാണ്. സമയം ഏകദേശം ഒരു 2 മണിയായി. നമ്മളവിടുന്ന് നേരെ ട്രിപ്പ് അടിച്ച് നേരെ വന്നു. ഓസം ട്രിപ്പായിരുന്നു. സരൺ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ശ്യാമളിയനുണ്ട്, അതുപോലെ തന്നെ അവിടെ ശ്രീതളിയുണ്ട്, പിന്നെ ഞാനുണ്ട്. ഇവർ രണ്ടുപേരും സരൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ സരനെ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല. സരൻ എൻ്റെ റൂംമേറ്റ് ആയിരുന്നു. ഞങ്ങൾ 6 വർഷത്തിന് നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിന്ന് കണ്ടുമുട്ടുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ട്രിപ്പ് വരാൻ വേണ്ടി നമ്മുടെ കൂടെ സരൻ്റെ 2 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പേപ്പാറ ഡാമെത്തി. ഡാമിൻ്റെ സ്പിൽവേ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓസം വ്യൂ ആണ് നമുക്ക്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ അകത്തോട്ട് പോയിട്ട് കാഴ്ചകളൊക്കെ പോയി കണ്ടിട്ട് വരാം അല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ റിസർവോയറാണ്. ഒരു ഓസം വ്യൂ ആണ്. ഓസം വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസം വ്യൂ ആണ്, ഒരു രക്ഷയില്ല. മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് കൂടിയും നമുക്ക് ആ വെള്ളം, ആ തീരം ഒക്കെ അങ്ങോട്ട്, എൻ്റെ പോരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ പറ്റുമോയെന്ന് നോക്കാൻ ട്രൈ ചെയ്യാൻ പോവാണ്. പോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് കാഴ്ചകളൊക്കെ കാണാം. അങ്ങോട്ട് പോവാം. നമ്മുടെ സരണ് കല്ല് തെറ്റിച്ച് വിടാനായിട്ട് ട്രൈ ചെയ്യുവാണേ. എൻ്റെ പോവാനെ കറക്റ്റ് അടിയിലോട്ട് പോയിട്ടുണ്ട്. അത് പൊളി സാധനമായിരുന്നു. അയ്യോ, പറയല്ലേ എടാ പോവാനെ. ഇതൊക്കെ കിട്ടുന്നുണ്ടോന്ന് അറിയത്തില്ല. സാറേ അതൊരു നേക്കാ സാറേ, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് അവനെ കൊണ്ട് മനസ്സിലായി കളഞ്ഞു. അപ്പൊ സാറിനെ നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാണ്. സാറെന്താ പൊളിച്ചു, പൊളി. അയ്യ അതെ. ഫ്രണ്ട്സ്, അപ്പോൾ എന്താ പറയുക, നമ്മൾ ട്രിപ്പ് ഇതിനു മുന്നേ 1-2 ട്രിപ്പ് പോയ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. എന്നിരുന്നാലും എന്താ പറയുന്നത്, ലൈഫിൽ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ സരണെ വിളിച്ചപ്പോഴത്തേന് ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാടിൻ്റെ നടുക്ക് പോയിട്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. വള്ളിപ്പടർപ്പുകൾക്കിടയിലൂടെ അങ്ങനെ വള്ളികളെ തൊട്ട് തലോടി അങ്ങനെ പോവാണ്. ഇത് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് നമ്മുടെ ശ്രീത്ത് പറഞ്ഞത്. ശ്രീത്ത് അതിന് എക്സാമ്പിളും കാണിച്ചു തന്നിട്ടുണ്ട്. എക്സാമ്പിളല്ല, അതിന് പ്രൂഫും കാണിച്ചു തന്നിട്ടുണ്ട്. ഓടി രക്ഷപ്പെടാൻ പോലുമുള്ള ആ ഒരു ടൈം നമുക്ക് കിട്ടില്ല. സരാ ചെറുതായിട്ടൊന്ന് പേടിച്ചിട്ടുണ്ട്. കമന്ററി ഒരു സെക്കൻഡ് ഒന്ന് നിന്നപ്പോഴത്തേനും നമുക്ക് സാറിന് കാര്യം മനസ്സിലായി. കാര്യം മനസ്സിലായത് ഇത് തള്ളിയതല്ല.
അയ്യോ, ഇതൊക്കെ നമ്മളിങ്ങനെ ജമ്പ് ചെയ്ത് പോകണം അല്ല സാറാ? അടി കൂടെ കുനിഞ്ഞിറങ്ങിട്ടെ ഇതൊക്കെ നമ്മൾ ജമ്പ് ചെയ്ത് പോകണം. ആന ഇറങ്ങി വരുന്ന വഴിയാണിത്. മൊത്തം ചവിട്ടി മേഞ്ഞ് മെതിച്ചിട്ടേക്കുവാ. നൈസ്, പൊളി സാധനം. ആ എൻ്റെ മോനെ പൊളി പൊളി സാധനം. ഒഴുക്കുള്ള തന്നെയല്ലേ? ഒഴുക്കുള്ള വെള്ളമാണ്, ഇപ്പൊ ഒഴുകുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ആനപ്പിണ്ടോ? ആ വീണ്ടും ആനപ്പിണ്ടോ, വീണ്ടും ആനപ്പിണ്ടോ, വീണ്ടും ആനപ്പിണ്ടോ. സരൻ ചവിട്ടി നോക്കിയിട്ട് അതിന്റെ ഇത് കാലപ്പഴക്കം ആക്കോടെ. പോട്ടെ പോട്ടെ പോട്ടെ, ഈ തൊടണ്ട. അതെ അതെ അതെ, സരൻ ചവിട്ടി നോക്കിയിട്ട് അതിന്റെ കാലപ്പഴക്കമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് പോയായിരുന്നു. കുളിക്കാനല്ല, കുളിപ്പിച്ച് കിടത്താനുള്ള സ്ഥലം കണ്ടുപിടിച്ച് പോയാണ്. എടാ സൂക്ഷിച്ചിറങ്ങണേ. പിടിക്കണോ? വേണ്ട നോക്കില്ല. എടാ ഈറ്റയുടെ ഇലേ ദേഹത്തുള്ളല്ലേ, മുറി മുറി. നല്ലൊരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മുടെ ശ്രീജിത്തും ശ്യാമും നമ്മളെ കൊണ്ടുവന്നത്. ഒരു രക്ഷയില്ല. ആന ഇറങ്ങുമെന്നുള്ള ഒറ്റ പ്രശ്നം ഒഴിച്ച് വേറെ ഒരു കുഴപ്പമില്ല. ഫ്രണ്ട്സ്, അപ്പോൾ ഇറ്റ്സ് ടൈം ഫോർ ലഞ്ച്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. കാടിന് നടുക്കിരുന്ന് ഫുഡ് കഴിക്കണം അല്ലേ? അതാണ് അതിൻ്റെ. നമ്മൾ നല്ല കപ്പയും ബീഫ് കറിയും കഴിക്കുവാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ തിരിഞ്ഞു നോക്കും, അത് വേറെ കാര്യം. വേറെ ആരെയല്ല, ആനയാണ് നോക്കുന്നത്. അല്ല, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ നമുക്ക് തന്നെ കാണാൻ തോന്നുന്നു യൂട്യൂബിൽ. കട്ട് ചെയ്ത് നമുക്ക് ബ്ലൂ പ്ലേസ് ഇടാം. നമ്മൾ മാത്രമല്ലേ, എല്ലാ യുവന്മാരും നോക്കണ്ട ഇടയ്ക്കിടയ്ക്ക്. ഒന്നും നോക്കണ്ട, ഇറച്ചി വരെ ആനയുടെ കണ്ണി പൊത്തുക. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചപ്പോഴത്തേന് ഇവിടുന്ന് ഒരു നായ വന്നു. നമ്മളപ്പോൾ അവനെ ആന വരുവാണെങ്കിൽ, അല്ലേ സാറിനെ, ആന വരുവാണെങ്കിൽ ഇത് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അവനെ ഇവിടെ കാവൽ നിർത്തിയേക്കാണ്. ഇവിടെ ഇവൻ്റെ പേരെന്ത്? ടൈഗറോ ടോംബോയോ? ടൈഗർ. നമ്മുടെ ശ്രീജിത്ത് വെള്ളത്തിലിറങ്ങി. ആശാന് നീന്തലറിയാം, അതുകൊണ്ട് ഞാൻ കരക്കി നിന്നു. ഓ ഫ്രണ്ട്സ്, അപ്പോ എന്താ പറയുന്നത്, എന്താടാ പറയണ്ടേ? കാട്ടിലെ കുളി. എന്തായാലും ഒരു ഓസം എക്സ്പീരിയൻസ് ആണ്. എന്ന് വെച്ചാല് നമ്മൾ ഫുഡ് കഴിച്ചു, കാട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ കാട്ടിലെ വെള്ളത്തില് കാട്ടരുവിയില് നീരാടി. അല്ലെ നീ ക്യാമറ ഇതിൽ വരൂ? ക്യാമറ വരുന്നുണ്ടോ? ഒന്നുമില്ല, സൗണ്ട് എങ്കിലും കേൾക്കും. ഒന്ന് രണ്ട് ആന വരുമ്പോൾ ആ ക്യാമറ. ഹായ് ഗൈസ്, ഗെറ്റ് റെഡി ഫോർ ദ നെക്സ്റ്റ് റൈഡ്. ഇനി നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് വണ്ടിയെ കയറിയിട്ട് വണ്ടി എടുത്തോണ്ട് അങ്ങ് പോവാം. ഓക്കെ, ക്യാമറ ഇവിടെ ഇരുന്നോട്ടെ, നമുക്ക് അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നിട്ട്. നീ ആണെങ്കിൽ അത് എടുത്തിട്ടോടാ. ഏതാടാ ഇത് വേണോ? നീ നമ്മളാരും ഇടാത്തയാണ് നിന്റെ പ്രശ്നം. അത് കുഴപ്പമില്ല, നീ നിന്നേലെ ശ്രദ്ധിക്കുള്ളൂ, നമ്മൾ അറിഞ്ഞൂടെ എല്ലാവർക്കും. ഓക്കെ, വണ്ടി എടുത്തോണ്ട് നേരെ പോകും കേട്ടോ. ഒത്തിരി പോകണ്ട, അവിടെ കൊണ്ട് തന്നെ ഇറക്കണം. ഹെൽമെറ്റ് എടുത്ത് വെച്ചാൽ മതിയാ. നമ്മളിങ്ങനെ വെച്ചിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് നേരെ കയറി വണ്ടി എടുത്തോണ്ട് നേരെ പോകും. ശരി, ഓക്കെ. ഹെൽമെറ്റ് ഇപ്പൊ വയ്ക്കണം, വണ്ടി കയറി വയ്ക്കണം. ഹെൽമെറ്റ് വെച്ചിട്ട് വണ്ടിയെ കയറണം. ഓക്കെ ഓക്കെ. പുല്ലന്മാര് സമ്മതിക്കില്ലെന്ന്. ബൈക്കല്ലേ, ബൈക്കല്ലേ.
ഇവിടെ ഈ സ്ഥലം അറിയാന്നുള്ള ഒരുത്തമുണ്ട് ഇതിര. നിന്നെ പോലെ അല്ല, നിന്നെ പോലെ അല്ല, സ്ഥലം അറിയാന്നുള്ള ഒരുത്ത ഇവിടെ ഉണ്ട്. ആ നീ ഉണ്ടായി, നീ പറിച്ചു വിട്ടവന്.